ഈസ ലിജ ക്യാമറ റെഡി അല്ലേ? നിങ്ങൾ റെഡിയാണോ? അതെ അതെ, ഞാൻ എപ്പോഴും റെഡിയാണ് കേട്ടോ. അതെ റെഡി, നമുക്ക് തുടങ്ങിയേക്കാം. ആ തുടങ്ങിക്കോ. സ്നേഹം നിറഞ്ഞവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ പള്ളികളില്ലാത്ത, കരോൾപാട്ട് മത്സരങ്ങളില്ലാത്ത, പപ്പാനിയും ഉണ്ണിയേശുവുമായിട്ട് വീട് സന്ദർശനമില്ലാത്ത ഒരു പ്രത്യേക അനുഭവം നിറഞ്ഞ ക്രിസ്തുമസ് കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. ഒത്തിരിയേറെ ആരവങ്ങളിൽ നിന്നും നിശബ്ദത്തിലേക്ക് നമ്മളെ വലിച്ചു ചേർത്ത് പിടിക്കുന്ന ഒരു ക്രിസ്മസ് രാവാണ് ഈ വർഷം നമുക്കുള്ളത്. 2000 വർഷങ്ങൾക്ക് മുമ്പും ഇത് തന്നെയായിരുന്നു യേശുവിൻ്റെ ജനനത്തിലും സംഭവിച്ചത്. അവൻ്റെ ജനനത്തിന് അവന് കൊടുക്കുവാൻ ഒരു വീടില്ലായിരുന്നു. അവനെ പരിചരിക്കുവാൻ വലിയ ബന്ധുജനങ്ങളൊന്നുമില്ലായിരുന്നു. ആകെ കാലിത്തൊടുത്ത് നൽകിയ ഒരു നിശബ്ദത മാത്രം. ആ ഒരു നിശബ്ദത കൊണ്ട് തന്നെയാകാം ഇന്നത്തെ ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ നമ്മുടെ ക്രിസ്മസിന് ഒരു പ്രത്യേകത. നമ്മിൽ ജനിക്കാൻ പോകുന്ന ഉണ്ണിയേശുവിന് നമുക്ക് കൊടുക്കാൻ ഒത്തിരിയേറെ സമയമുണ്ട്. അവനോടൊപ്പം ആയിരിക്കുവാനും അവനോടൊപ്പം സമയം ചെലവഴിക്കുവാനും ഒരു വലിയ കൃപ നിറഞ്ഞ ക്രിസ്മസ് രവാണ് നമുക്ക് ഈ വർഷം ലഭിക്കുക. പരിശുദ്ധ അമ്മ ദൈവ വചനത്തോട് ആമേൻ പറഞ്ഞപ്പോൾ അവൾ ദൈവമാതാവായിട്ട് ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. നമ്മളും ദൈവവചനത്തോട് ആമേൻ പറയുമ്പോൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുകയാണ്. നമുക്കറിയാം ഇത് ഒരു കോവിഡ് കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ആവശ്യങ്ങളുടെ കാലഘട്ടമാണ്. നമ്മുടെ മുൻപിൽ ആവശ്യങ്ങളുമായിട്ട് വരുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. അത് അവരിൽ ചിലപ്പോൾ നമ്മുടെ ബന്ധുജനങ്ങളുണ്ടാകാം, നമ്മുടെ അയൽപക്കക്കാരുണ്ടാകാം, നമ്മുടെ സുഹൃത്തുക്കളുണ്ടാകാം, നമുക്ക് യാതൊരു പരിചയമില്ലാത്തവരുണ്ടാകാം. ഈ ആഗമന കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ, നമ്മുടെ ഒരു നല്ല പ്രവൃത്തിയിലൂടെ, നമ്മുടെ ഒരു നല്ല ത്യാഗപ്രവൃത്തിയിലൂടെ, ഒരു പരിത്യാഗത്തിലൂടെയൊക്കെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനാകും. ഒരു പക്ഷേ ആവശ്യമുള്ളവൻ്റെ അടുത്തേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടി വരും എന്ന് മാത്രം. നമ്മുടെ കൂട്ടത്തിലെ ആരെങ്കിലും വീട്ടുവാടക അടയ്ക്കാനില്ലാത്തതാകാം, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളില്ലാത്തതാകാം. നമുക്ക് അവരിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമെങ്കിൽ നമ്മോടൊപ്പം അനേകർ ഈ തവണത്തെ ക്രിസ്മസ് സന്തോഷത്തോടെ, സമാധാനത്തോടെ അവർ കൂടിക്കൊള്ളും. നമുക്കറിയാം മാലാഖമാർ ഏറ്റുപാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. പ്രിയമുള്ളവരെ, നമ്മുടെ നല്ല പ്രവൃത്തി വഴി മറ്റുള്ളവർ സമാധാനത്തോടെ, സന്തോഷത്തോടെ ക്രിസ്മസ് ആശംസിക്കട്ടെ, ആഘോഷിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.